തമ്പനയിൽ കണ്ടുകൊണ്ട് ഏത് പക്ഷിയാവും ലോകത്ത് ഇത്രയും വിലയുള്ളതെന്ന് ചിന്തിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്തവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു സർപ്രൈസ് തന്നെയാണ്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കണിൽ ഓൾ നിന്ന് കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്ക്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പക്ഷി എന്ന് കേൾക്കുമ്പോൾ സാധാരണ ഒരാളുടെ മനസ്സിലേക്ക് വരിക വല്ല വെറൈറ്റി പക്ഷികളുടെ ചിത്രമോ അല്ലെങ്കിൽ വളരെ റെയറായി മാത്രം കാണുന്ന വല്ല തത്ത പോലെയുള്ളവയുടെയൊക്കെ ചിത്രമായിരിക്കും. നിങ്ങളെയും എന്നെയും ഒക്കെ സർപ്രൈസ് ആക്കിക്കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള പക്ഷി എന്ന ക്രൗൺ കിട്ടിയിട്ടുള്ളത് റേസിംഗ് പീജോണാണ്. ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുകയും വലിയ വലിയ കോമ്പറ്റീഷൻസൊക്കെ നടക്കുകയും ചെയ്യുന്ന ഒരു സ്പോർട്സാണ് പീജോൺ റേസിംഗ്. ട്രഡീഷണലായി നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റേസിംഗ് പീജോൺസ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് അല്ലെങ്കിൽ പറയപ്പെടുന്നത് ബെൽജിയത്തിലാണ്. നമ്മുടെ രാജ്യത്താണെങ്കിലും ഈ ഒരു സ്പോർട്സ് ലീഗൽ തന്നെയാണ്. ഈ ഒരു കോമ്പറ്റീഷൻ വളരെ നന്നായി കാണിക്കുന്ന ചില മൂവീസ്, തമിഴ് മൂവീസ് നമുക്കറിയാം, നമ്മുടെ ധനുഷിൻ്റെ മാരി പോലെ. സോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എത്ര വിലക്കാണ് ഇവ സാധാരണ വിൽക്കപ്പെടാറ് എന്ന് നിങ്ങൾക്കറിയാമോ? കേട്ടാൽ ചിലപ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ബട്ട് ഇത് സത്യമാണ്. ഓരോ പ്രാവുകൾക്കും അവയുടെ പ്രത്യേകതകൾക്കനുസരിച്ചുള്ള വിലയാണ് ഉണ്ടാവുക. എങ്കിലും ഒരു ശരാശരി റേസിംഗ് പീജോൻ്റെ വില എന്ന് പറയുന്നത് $10,000 മുതൽ $1,00,000 വരെയാണ്. ഇനി ഇതിലും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ ഈ ടോപ്പിക്കിനെ പറ്റി ഗൂഗിളിലും മറ്റും തിരയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും 2019 ഇത്തരത്തിൽ പീജിയൻ റേസിംഗിൽ പങ്കെടുത്ത ഒരു വ്യക്തി അവിടെ വളരെ നന്നായി പെർഫോം ചെയ്ത ഒരു റേസിംഗ് പീജോണിനെ വാങ്ങിയത് $2.2 മില്യൺ. ഈ $2.2 മില്യൺ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇന്ത്യൻ റുപ്പി 18 കോടിയിലും അധികമാണ്. നിങ്ങൾ ആലോചിക്കണം, ഒരു റോൾസ് റോയ്സ് കാറിന് വരുന്നത് പോലും 5 കോടി മുതൽ 9.50 കോടി വരെ മാത്രമാണ്. അപ്പോൾ 2-3 റോൾസ് റോയ്സിൻ്റെയൊക്കെ വിലക്കാണ് ഇത്തരത്തിൽ റേസിംഗ് പീജോണിനെ ലോകത്ത് ആളുകൾ വാങ്ങുന്നത്. എന്താണ് ഇത്ര വിലക്ക് വാങ്ങാൻ മാത്രം ഇവകളുടെ പ്രത്യേകത എന്ന് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങളൊരു റേസിംഗ് പീജോണിനെ വാങ്ങി എന്ന് വിചാരിക്കാം. കുറച്ച് നാളുകൾ അത് നിങ്ങളുടെ കൂടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ഇനിയിപ്പോൾ എത്ര ദൂരേക്ക് പറന്നു പോയാലും അതിന് നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, ഈ പീജോൺ റേസിംഗ് നടക്കുന്ന സമയത്തും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഈ പ്രാവുകളെ വളരെ ദൂരേക്ക് പറത്തി തിരിച്ച് അങ്ങോട്ട് തന്നെ വരുന്ന സമയത്ത് അവകളുടെ വേഗതയും അക്യുറസിയും ഒക്കെ മെഷർ ചെയ്താണ് വിന്നേഴ്സിനെ ചൂസ് ചെയ്യാറ്. അങ്ങനെ തന്നെയല്ലേ? ഇങ്ങനെയാണ് എന്നാണ് എൻ്റെ അറിവ്. അല്ലെങ്കിൽ താഴെ ഒന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്തേക്കും. സോ ഈ ഒരു സ്പോർട്സ് നമ്മുടെ ഏഷ്യയിൽ മാത്രമല്ല, യൂറോപ്പിലാണെങ്കിലും ഈവൻ അമേരിക്കയിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്പോർട്സ് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു വശം കൂടി റേസിംഗ് പീജോണിൻ്റെ കാര്യം പറയുമ്പോൾ അറിയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പക്ഷികളെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം പ്രത്യേകം വളർത്തുന്നവയാണ്. പലപ്പോഴും ഇത്തരം റേസുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പക്ഷികൾക്ക് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഈവൻ ജീവൻ വരെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരാറുണ്ട്. പീജിയൻ റേസിംഗ് എന്ന് പറയുന്നത് ലോകത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഒരുപാട് ആരാധകരും ഒരുപാട് പ്രശസ്തിയൊക്കെ കിട്ടിയ ഒരു സ്പോർട്സ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിലും ഇത്തരത്തിൽ മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന പക്ഷികളുടെ ഹെൽത്തിനെക്കുറിച്ചും അവകൾക്ക് കിട്ടേണ്ട ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങൾ പല ആളുകളും ഉന്നയിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ജീവികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള മത്സരങ്ങളുടെ പ്രശസ്തിയും അതിനോട് ആളുകൾക്കുള്ള ആവേശമൊക്കെ വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ജീവികൾക്കുള്ള വെൽഫെയറിനെ കുറിച്ചും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കാരണം തൻ്റെ ഉടമസ്ഥൻ്റെ സന്തോഷത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി അവ എല്ലാം ത്യജിക്കുന്നു, ഈവൻ ദെയർ ലൈഫ്.